ഇന്ന് ട്രഡീഷണൽ സാമ്പാർ റെസിപ്പിയാണ്. കുക്കറിലേക്ക് പരിപ്പ്, വെജിറ്റബിൾസ്, ആവശ്യത്തിന് വെള്ളം, ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു വിസിൽ പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് വെണ്ടക്കായും വഴുതനങ്ങയും ചെറിയുള്ളിയും തക്കാളിയും കൂടി നന്നായി വഴറ്റിയെടുത്ത് മാറ്റി വെക്കുക. അതേ ഓയിലിലേക്ക് പരിപ്പ്, ഉഴുന്നുപരിപ്പ്, പെരുംജീരകം, ഉലുവ, തേങ്ങ, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി ചേർത്ത് നന്നായി വറുത്തെടുക്കണം. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി എല്ലാം ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇനി അത് അരച്ചെടുക്കുക. വേവിച്ച കഷ്ണങ്ങളെല്ലാം മൺചട്ടിയിലേക്ക് മാറ്റി അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. വഴറ്റി വെച്ച പച്ചക്കറി, അരച്ച തേങ്ങയും കൂടി നന്നായി തിളപ്പിച്ചെടുക്കണം. ഇനി അതിലേക്കൊരു വറവിട്ട് കൊടുക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും ചേർത്ത് വറവിട്ട് കൊടുത്താൽ സാമ്പാർ റെഡി.